ഹലോ, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ ഒരു ചെറിയൊരു ഡ്രസ്സ് മോഡൽ കാണിക്കാനാണ് കേട്ടോ. ഇത് സെയിം മെറ്റീരിയലാണ്, കളർ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഇത് നമ്മൾ ഈഷി കളക്ഷൻസ് നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽസ് തന്നെയാണ്. ഈ ഒരു ക്രേപ്പിൻ്റെ ഫാബ്രിക്കാണ് കേട്ടോ. യോക്ക് പോർഷനിൽ ഒരു പാച്ചായിട്ട് കൊടുത്തിട്ടുള്ളത്. മറ്റത് ബുട്ട ജോർജറ്റിൻ്റെ മസ്റ്റാർഡ് യെല്ലോ കളർ ഫാബ്രിക്കാണ്. എ ലൈനായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെന്താണ്, ഫുൾ ലൈനിങ് വെച്ചിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൊരു പഫ് സ്ലീവാണ്, അതായത് താഴെ മാത്രം പഫ് വരുന്ന ചെറിയൊരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിലാകെ ആഡ് ഓൺ ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു വർക്ക്. വേറെ ഹാൻഡ് വർക്കൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ആ സീക്വൻസ് വർക്ക് ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന് വള്ളിയോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഷേപ്പിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ വർക്ക് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതപ്പോൾ ഞാൻ ഈ ഒരു എന്താ പറയുക, റൗണ്ടഡ് ഷേപ്പിലാണ് ആ യോക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു ട്വൽവ് ആൻഡ് ഹാഫ് അല്ലെങ്കിൽ ഒരു റൗണ്ട് 12.5-13 ഇഞ്ചാണ് ലെങ്ത് വരണത് കേട്ടോ ആ യോക്ക് പോഷൻ്റെ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഈ കോപ്പർ ഷെയ്ഡിലുള്ള സീക്വൻസാണ് ഞാൻ എടുക്കുന്നത്. ഇതിന് മാച്ചിങ് ആയിട്ട് എനിക്ക് ഏകദേശം ഈ ലൈനിൽ കൊടുക്കാനായിട്ട് ഈ കോപ്പർ ഷെയ്ഡിലുള്ള സീക്വൻസാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ബീഡ് വെച്ചിട്ട് കൊടുക്കാം കേട്ടോ, ബോർഡർ കൊടുക്കാം, അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ കട്ട് ബീഡ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ സീക്വൻസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ സീക്വൻസ് പൊടി സീക്വൻസാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല, ഏറ്റവും ചെറിയൊരു സൈസാണിത്. 0.1 or 2 mm ഒക്കെ ഇതിൻ്റെ ഡയമീറ്റർ ഉണ്ടാവുള്ളൂ. അത്രയും ചെറിയ സീക്വൻസാണ്. അപ്പോൾ ഇതിന് സിമിലർ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് മെഷീൻ്റെ ത്രെഡ്, നമ്മൾ മെഷീനിൽ തയ്ക്കാൻ യൂസ് ചെയ്യുന്ന ത്രെഡ് ഒരു രണ്ട് ലൈനിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ ഈ സീക്വൻസ് പറയുന്നത് സൂചിയിൽ ഇങ്ങനെ കോർത്ത് കൊടുക്കാണ് കേട്ടോ. നമ്മൾ ബാക്ക് സ്റ്റിച്ച് എങ്ങനെയാണോ ചെയ്യുക അതേപോലെ തന്നെയാണ് ചെയ്യുക. ഓൺലി ഡിഫറൻസ് ഉള്ളത് നമ്മൾ ആ ബാക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓരോ സീക്വൻസ് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് സൂചിയിൽ കോർത്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് കേട്ടോ ഞാൻ കാണിക്കാം. വീഡിയോ ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്, ആണ് കാണിക്കുന്നത്. കണ്ടോ, ഈ സീക്വൻസിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നീഡിൽ കുത്തി പുറത്തേക്ക് എടുത്തു. അതിനുശേഷം ഇനി ഒരു സീക്വൻസ് ഈ നീഡിലിൽ കോർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് അതിന് മുന്നത്തെ സീക്വൻസിൻ്റെ ഉള്ളിലൂടെ, കണ്ടോ, ഉള്ളിലൂടെ കുത്തി പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ പാറ്റേണിൽ ഒരു ഡിഫറൻസും ഇല്ല, ത്രൂ ഔട്ട് നമ്മൾ ഇതേ പാറ്റേണിലാണ് നമ്മൾ തുന്നിപ്പോണത് കേട്ടോ. ആ സീക്വൻസ് നേരെ വെച്ച് കൊടുത്തു വീണ്ടും ഒരു സീക്വൻസ് എടുക്കുകയാണ്. ഞാനിങ്ങനെ ടേബിളിൽ തുണിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, മല്ലിൻ്റെ തുണി ആണ് 3-4 ലെയറായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എനിക്ക് ഈ സീക്വൻസൊക്കെ വർക്ക് ചെയ്യാനായിട്ട് ഈസിയാണ്. ഇതിങ്ങനെ കുത്തിയെടുക്കാനും പിന്നെ നമ്മളെന്തെങ്കിലും കട്ട് ചെയ്യുമ്പോഴൊക്കെ പിൻ ചെയ്ത് വെക്കണമെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും പാറ്റേൺ ഉണ്ടാക്കണമെങ്കിൽ തുണി തെന്നി പോവാതിരിക്കാനൊക്കെ, കട്ട് ചെയ്യുന്ന സമയത്ത് തുണി തെന്നി പോകാതിരിക്കാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കട്ടിങ് ടേബിളിൽ തുണി വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സീക്വൻസ് വർക്കും കട്ട് ബീഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ കുത്തി കുത്തി എടുക്കാനായിട്ട് എളുപ്പമുണ്ട്. ഇപ്പോൾ ഒരു ചെപ്പിൻ്റെ അടപ്പിലോ എന്തിലെങ്കിലും ഇട്ടാലും ഇത്ര ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ കുത്തിയെടുത്ത് തുന്നാൻ പറ്റില്ല കേട്ടോ. തുണിയിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതാ, ഇതിപ്പോൾ ഇതിൽ വേറെ പ്രത്യേകിച്ച് വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് കാണിക്കാനായിട്ടില്ല. അപ്പോൾ നമ്മളത് മൊത്തം ഈ ഒരു പാറ്റേണിൽ തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് തുന്നിയെടുത്തിട്ടുള്ളത്. ബാക്ക് സ്റ്റിച്ച് എല്ലാവർക്കും അറിയുന്ന ഒരു സ്റ്റിച്ച് ആയിരിക്കും. നമ്മുടെ വീഡിയോസിൽ തന്നെ ബാക്ക് സ്റ്റിച്ച് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കാം. ബാക്കിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മളിത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.